എല്ലാവർക്കും ആമിനാസ് അടുക്കളയിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? ഇപ്പൊ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോ നല്ല ചൂടാണ്, ഫാൻ ഇല്ലാണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മൂളിച്ച കൊണ്ടിട്ട് ചിലപ്പോ നമ്മുടെ സംസാരത്തിനൊക്കെ ചില പതർച്ചയൊക്കെ പോലെ വരും. ഞാൻ ക്യാമറ ഇത് മൈക്ക് വെക്കാറില്ല, അല്ലാണ്ട് എനിക്ക് ശബ്ദം നല്ലപോലെ ഉണ്ടെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ മൈക്ക് വെക്കാറില്ല. മൈക്ക് വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ചെയ്യാൻ പോകുന്നത് രാവിലത്തെ ചായക്കടിയായിട്ട് ഉപയോഗിക്കാം, വൈകിട്ടത്തെ ചായക്കടിയായിട്ട് ഉപയോഗിക്കാം, എല്ലാത്തിനും പറ്റിയ നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോകളെല്ലാം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിയേക്കണം, മറന്നു പോകരുത് കേട്ടാ. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ എൻ്റെ തൊട്ട് മേലെ കാണുന്ന ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. പല ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല. അയ്യോ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നാ ഞങ്ങൾ കണ്ടില്ലല്ലോ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക, മറന്നു പോകരുത്. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന എന്താ പറയാ, ചായക്കടിയുടെ ചേരുവകളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പൊ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് പച്ചരി കഴുകി കുതിർത്തി ഞാനൊരു 2-2.5 മണിക്കൂറോളായി വെച്ചിരിക്കുന്നത്. ഒരു 2 ഗ്ലാസ്, നമ്മുടെ ചായ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ ലേശം വെള്ളമുണ്ട്, ആ വെള്ളം അതിൽ കിടന്നോട്ടെ. കാരണം ഞാൻ കഴുകിയിട്ട് നല്ലപോലെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതാണ്. ഈ വെള്ളയിൽ ഉണ്ടാവണതിന് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിങ്ങനെ കയ്യിൽ ഇത് തന്നെ ഒരു പിഞ്ച് പെരിഞ്ജീരകം. പെരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ വണ്ണമുള്ള ജീരകം. അതേപോലെ തന്നെ ഒരു പിഞ്ച് നല്ല ജീരകം, ആ നേരിയ ജീരകമില്ലേ, അതും ഇതുപോലെ കൈയിൻ്റെ നമ്മുടെ ഈ കൈ 2 പേരോട് പിടിച്ചിട്ടുള്ള ഇത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതിലിപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടല്ലോ, ഒരു ലേശം കൂടി, ഒത്തിരി വെള്ളം വേണ്ട, ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നല്ല വെണ്ണ പോലെ അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഇത് ഞാൻ അരച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ആദ്യം ചെയ്യേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി നീക്കി വെച്ചേക്കണായിരുന്നു, ഒരു ബീറ്റ്റൂട്ട്. ഇത് ബീറ്റ്റൂട്ട് ഞാൻ ശരിക്കും ഇങ്ങനെ നല്ല പൊടിയായിട്ട് ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിരുന്നതാണ്. മിക്സ് ചോപ്പറിൽ വെച്ചിട്ട് ഞാൻ ശരിക്കും ഇങ്ങനെ ഇതാക്കി വെച്ചിരുന്നതാണ്. ഇത് നമുക്ക് ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഇത് ഒരുമിച്ച് ഇട്ട് കൊടുക്കായിരുന്നു, ഞാനത് വിട്ടുപോയതാണ്. അപ്പം ഇതൊന്നുകൂടി ഞാൻ ഒന്നുകൂടി കറക്കിയിട്ട് വരട്ടെ. ഞാൻ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് ബീറ്റ്റൂട്ടിന് പകരം നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അത് പൊടിച്ചിട്ടാലും മതി, അതും മിക്സിയിലിട്ട് അരച്ചാലും മതി. ഞാൻ അതിന് പകരം ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ അരച്ചില്ല, അതിന് പകരം നിങ്ങൾ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു നുള്ള് കണ്ടില്ലേ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യണം, നല്ലപോലെ മിക്സ് ചെയ്യണം. പിന്നെ വേണ്ടത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പൊടി ഉപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ടിട്ടൊന്ന് കലക്കി നോക്കട്ടെ ഉപ്പൊക്കെ പാകമാണെന്ന്. ഇത് നല്ലൊരു ചായയുടെ കടിയാണിത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിലോട്ട് നമ്മൾക്ക് ഒരു ഇടത്തരം സവാള ഞാൻ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ പകുതി അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും പൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒരു വലിയ പച്ചമുളക്, എരിവൊക്കെ ഇത്തിരി കൂടിയാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇനി 1-2 കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇഞ്ചി നമ്മൾക്ക് വേണമെങ്കിൽ ഈ അരി അരക്കുന്ന കൂട്ടത്തിൽ തന്നെ വേണ്ടിയിട്ട് അരക്കാം കേട്ടോ. ഞാനത് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളൂ, ഇട്ടില്ല. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ബാക്കി മല്ലിയില. ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്യണം. നല്ല കളർഫുള്ളാണിത്.
നല്ലൊരു 4 മണി അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണിത്. അപ്പോൾ ഇതൊരു നമുക്ക് ഈ പാത്രം കൊണ്ട് തന്നെ മൂടി വെക്കാം. ഇതൊരു 5 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്കിത് തുറക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഈ അളവാണ് വേണ്ടത് കേട്ടോ. അതിങ്ങനെ ഇടുമ്പോഴേ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ അളവിലാണ് വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിലായി. പിന്നെ ഞാൻ ഉപ്പൊക്കെ നോക്കിയിരുന്നു കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, എരിവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1-2 പച്ചമുളക് ചേർക്കാം. അതേപോലെ തന്നെ ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, അപ്പം ഞാനൊന്ന് ഗ്യാസ് കത്തിക്കട്ടെ. ഇതിലോട്ട് ഞാൻ ഈ ചീനച്ചട്ടി ഞാൻ എന്താ പറയുക, യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടില്ല. കാരണം എനിക്ക് മറ്റേ ചട്ടി വെക്കുമ്പോൾ എണ്ണ പരന്ന പോലെ, അതുകൊണ്ടിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ കുഴിവുള്ള ചട്ടി ഇല്ല. അപ്പം ഞാൻ അതുകൊണ്ടിട്ട് എൻ്റെ സാധാ കിച്ചണിൽ ഞാൻ ഇത് നമ്മളെന്തെങ്കിലുമൊക്കെ മെഴുക്കോട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ നല്ല എന്താ പറയുക, എണ്ണ കുടിച്ച പോലെ ഇരിക്കും. ഇതിലോട്ട് നമ്മൾക്ക് ചട്ടി ചൂടായി വരുന്നുള്ളൂ. എന്നാൽ നമുക്കിതിൽ കുറച്ച്, ഒത്തിരി എണ്ണ വേണ്ട, കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂണോളം കഷ്ടി ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് ഞാനൊന്ന് ചിറ്റിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഒത്തിരി ചൂടാവരുത്. ഞാൻ ഒന്ന് സിമ്മിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ മുരിഞ്ഞു വരണം. തീ ഒത്തിരി കൂട്ടരുത്, എന്നാലും തീ ഒത്തിരി കുറയുകയും ചെയ്യരുത്. മുരിഞ്ഞു വരട്ടെ. ഇതൊന്ന് നമ്മൾക്കൊന്ന് മറിച്ചിടാം. ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ 2 സൈഡും ഒരു 2-3 മിനിറ്റ് വേണം, എന്നാലാണ് ശരിക്കും അതിൻ്റെ ഉള്ളൊക്കെ വെന്ത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു സൈഡും കൂടി ഒന്നും കൂടി മറിച്ചിട്ടിട്ട് നമ്മൾക്കത് കോരിയെടുക്കാം. അപ്പം ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. 2 സൈഡും നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഞാനത് ഈ പ്ലേറ്റിലോട്ട് തന്നെ ഞാൻ എടുക്കുകയാണ്. കണ്ടില്ലേ? ഇനി നമ്മൾക്ക് ഒരു ലേശവും കൂടി, കുറച്ച് മതി കേട്ടോ. അതിൽ ലേശം എണ്ണ ഉണ്ട്. ഇതിലോട്ട് ഒരു കവിയും കൂടി കോരി വയ്ക്കാം. നേരത്തെ അതിൻ്റെ അത്ര വട്ടം ഞാൻ വെക്കുന്നില്ല, കാരണം ഇതിൻ്റെ സ്പേസ് ഇത്തിരി കുറവാണ്. അപ്പോൾ നമുക്ക് വിചാരിച്ച രീതിയിൽ മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് നമുക്ക് വേഗം തന്നെ, എനിക്ക് എന്ത് ചെയ്യുമ്പോഴും 2 കൈയും ഒരേപോലെ പ്രവർത്തിക്കണം. അതാണ് എൻ്റെ ഒരു പ്രശ്നം അല്ലേ. ഇതും ഇതുപോലെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് വേഗം എടുക്കാം. അപ്പോൾ നമുക്ക് ഇതും കോരിയെടുക്കാം. അപ്പം ഞാൻ ഇനി 2-3 കൂടെ ഉണ്ട്. അത് ഞാൻ വേഗം പൊരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ലാസ്റ്റ് കൂടി ഞാൻ ഇത് മുരിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാണ്ട് കോരിയെടുക്കുകയാണ്. ഇത്തിരി ലാസ്റ്റ് ഉണ്ടായത് ഇത്തിരി വട്ടം കൂട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് മാറ്റട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഇത് ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ തന്നെ വൈകിട്ട് 4 മണിക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, ഞാൻ വീണ്ടും വലിച്ചങ്ങോട്ട് നീട്ടുന്നില്ല. ഒരിക്കൽ കൂടെ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ആമിന താത്ത. ഓക്കെ, ബൈ, താങ്ക് യു.